वंशवर्धकं बालं नित्यं गोपसमन्वितं बालवेषधरं विष्णुं वन्देऽहं यदुनन्दनं वन्देऽहं यदुनन्दनं परम्परापीड विराजमानं समस्तविद्याधिपतिं सुरेशं परम्परापीड विराजमानं समस्तविद्याधिपतिं सुरेशं गोपालकृष्णं यदुवंशनाथं वेदस्वरूपं प्रणमामि नित्यं गोपालकृष्णं यदुवंशनाथं वेदस्वरूपं प्रणमामि नित्यं परम्परालये नित्यं भक्तानां शुभदायकं गोशालवासिनं देवं वन्दे विष्णुं जनार्दनं वन्दे कृष्णं जनार्दनं वन्दे कृष्णं जनार्दनं वन्दे कृष्णं जनार्दनं ഹലോ. ശ്രീ ഗുരുഭ്യോ നമഃ. വന്ദേ ഗോമാതരം. പരമ്പര വിദ്യാപീഠത്തിൻ്റെയും ഗോകുലം ഗോശാലയുടെയും 4ാമത് ദീപാവലി സംഗീതോത്സവത്തിൻ്റെ ദീപജ്വലന ചടങ്ങുകളാണ് ഇനി നടക്കുവാനുള്ളത്. നമ്മുടെ ആദ്യ ദിവസമാണിന്ന്. ഈ വേദി കലാകാരന്മാരുടെ വേദിയാണ്. അതുകൊണ്ട് തന്നെ ഈ ദീപജ്വലനം നടത്തുന്നതും കലാകാരന്മാർ ആണ്. പ്രശസ്ത സംഗീതജ്ഞനും പരമ്പര വിദ്യാപീഠത്തിൻ്റെ പ്രിൻസിപ്പലുമായ വിഷ്ണുഭട്ട് സർ, അതേപോലെ പ്രശസ്ത കർണാടക സംഗീത രത്നം പട്ടാഭിരാമ പണ്ഡിറ്റ് സർ, അതേപോലെ ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ കൃഷ്ണേന്ദ്ര വടേക്കാർ, പരമ്പര വിദ്യാപീഠത്തിൻ്റെ ആചാര്യൻ വിഷ്ണുപ്രസാദ് എബ്ബാർ എന്നിവർ ചേർന്ന് ഈ ദീപജ്വലനം ഇവിടെ നടത്തുകയാണ്. അതിനുവേണ്ടി എല്ലാ കലാകാരന്മാരെയും ക്ഷണിക്കുന്നു. विश्वपूजिते गोमाते माते जगन्माते विश्वजननी गोमाते जगन्माते विश्वजननी गोमाते माते गोमाते विश्वपूजिते गोमाते सकल देवता सन्निधि माते सकल जनोपकारिणि माते सकल देवता सन्निधि माते सकल जनोपकारिणि माते माते गोमाते विश्वपूजिते गोमाते
विश्वजननी गोमाते सर्वाभीष्टप्रदायिनि माते सकल पाप विनाशिनि माते सर्वाभीष्टप्रदायिनि माते सकल पाप विनाशिनि माते माते गोमाते विश्वपूजिते गोमाते माते जगन्माते विश्वजननी गोमाते गोमाता की गोमाता की जय गोमाता की जय സംഗീതോത്സവം ആരംഭിച്ച് കേവലം 4 വർഷം കൊണ്ട് ലോകപ്രസിദ്ധിയിലേക്ക് ഉയർന്ന ദീപാവലി സംഗീതോത്സവം ഗോകുലം ഗോശാല ദീപാവലി സംഗീതോത്സവത്തിൻ്റെ ആദ്യ ദിവസം ഇവിടെ ആരംഭിക്കുകയാണ്. ആദ്യമായി ഉദ്ഘാടന പരിപാടിയായി ഇവിടെ പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ പട്ടാഭിരാമ പണ്ഡിറ്റ് സാറും ഹിന്ദുസ്ഥാനി സംഗീത രംഗത്തെ ഉദിച്ചു ഉയരുന്ന താരമായ കൃഷ്ണേന്ദ്ര വടേക്കാറും ചേർന്ന് നടത്തുന്ന ഹിന്ദുസ്ഥാനി കർണാട്ടിക് ജുഗൽബന്ദിയാണ് ആദ്യ പരിപാടി. അതിനു മുന്നോടിയായി നമ്മുടെ പരമ്പര വിദ്യാപീഠത്തിൻ്റെ ബേക്കലം ഗോശാലയുടെ ദീപാവലി സംഗീതോത്സവത്തിന് വേണ്ടി കർണാടക സംഗീത രംഗത്തെ കുലപതിയായിട്ടുള്ള കന്യാകുമാരി അവർ രചിച്ച് സംഗീതം നൽകിയ ഗോമാത എന്ന രാഗം ചിട്ടപ്പെടുത്തി അതിൽ ശ്രീ വിഷ്ണുപ്രസാദ് എബ്ബാർ രചിച്ച് ചിട്ടപ്പെടുത്തിയ പരമ്പര വിദ്യാപീഠത്തിൻ്റെ തീം സോങ് ഇവിടെ സമർപ്പിക്കുകയാണ്. നമ്മുടെ ആദ്യ പരിപാടി കർണാട്ടിക് ഹിന്ദുസ്ഥാനി ജുഗൽബന്ദിയാണ്. ലോകത്തിൽ 430-ൽ കൂടുതൽ സംഗീത ശാഖകളുണ്ട്. അതിൽ ലോകപ്രസിദ്ധിയാർജിച്ച് നിൽക്കുന്ന ഭാരതത്തിൻ്റെ സംഭാവനയായിട്ടുള്ള കർണാട്ടിക് ഹിന്ദുസ്ഥാനി ഈ രണ്ട് സംഗീത ശാഖകളും ഭാരതത്തിൻ്റെ അഭിമാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിമാനമായിട്ടുള്ള പരമ്പര ദീപാവലി സംഗീതോത്സവത്തിൽ ഉദ്ഘാടന പരിപാടിയും ഈ രണ്ട് സംഗീത ശാഖകളും ചേർന്നുകൊണ്ടുള്ള ജുഗൽബന്ദിയാണ്. നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള സംഗീതജ്ഞൻ, നമ്മുടെ പരമ്പര വിദ്യാപീഠത്തിൻ്റെ കുടുംബാംഗമായിട്ടുള്ള സംഗീതജ്ഞൻ പട്ടാഭിരാമ പണ്ഡിറ്റ് സർ കർണാടക സംഗീതത്തിലും അതേപോലെ ഹിന്ദുസ്ഥാനി രംഗത്തെ ഉദിച്ചു വരുന്ന താരമായ കൃഷ്ണേന്ദ്ര വടക്കാർ ഹിന്ദുസ്ഥാനി സംഗീത രംഗത്തും ഇവിടെ കച്ചേരി അവതരിപ്പിക്കുന്നു. പട്ടാഭിരാമ പണ്ഡിറ്റ് സാറിൻ്റെ ആദ്യ ഗുരു അദ്ദേഹത്തിൻ്റെ അമ്മ MS നാഗരത്നയാണ്. തുടർന്ന് വല്ലഭം കല്യാണസുന്ദരത്തിൻ്റെ കീഴിലും തുടർന്ന് ഡോക്ടർ S രാമനാഥൻ സാറിന് കീഴിലും തുടർന്ന് സംഗീത കലാനിധി KV നാരായണസ്വാമിയുടെ കീഴിൽ 14 വർഷം ഗുരുകുല സമ്പ്രദായത്തിലും അദ്ദേഹം സംഗീതം അഭ്യസിച്ചു. നമ്മുടെ ഈ വേദിയിൽ നമ്മുടെ സംഗീതോത്സവം ആരംഭിച്ചതു മുതൽ ഈ വേദിയിൽ തുടർച്ചയായി അദ്ദേഹം പരിപാടികൾ അവതരിപ്പിച്ചു വരുന്നു. കഴിഞ്ഞ ഒക്ടോബർ 2-ന് അവസാനത്തെ പരിപാടിയും അദ്ദേഹത്തിൻ്റെതായിരുന്നു. അന്ന് നിർത്തിയെടുത്തുനിന്ന് ഇന്ന് വീണ്ടും അദ്ദേഹം ആരംഭിക്കുകയാണ്. അദ്ദേഹത്തെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ ഈ വേദിയിൽ, ഈ ദീപാവലി സംഗീതോത്സവ വേദിയിലും നമ്മുടെ പരമ്പര വിദ്യാപീഠത്തിൻ്റെ
സംഗീതവേദിയിലും ആദ്യമായി ഇന്ന് എത്തിച്ചേർന്നിട്ടുള്ള ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ കൃഷ്ണേന്ദ്ര വടേക്കർ. അദ്ദേഹത്തിൻ്റെ ആദ്യ ഗുരു പണ്ഡിറ്റ് അർജുൻ സാ നാക്കോട്, തുടർന്ന് പണ്ഡിറ്റ് ശ്രീപതി പാടിക്കാർ എന്നീ മഹാസംഗീതജ്ഞരുടെ കീഴിൽ അദ്ദേഹം സംഗീതം അഭ്യസിച്ചു. കിരാന ഘരാനയിലെ ഒരു മുടിച്ചൂട മന്നനാണ് കൃഷ്ണേന്ദ്ര വടേക്കർ. നിരവധി വേദികളിൽ തൻ്റെ സംഗീത പാഠവും പ്രദർശിപ്പിച്ചിട്ടുള്ള ആ മഹാഗായകനെയും പരമ്പര വിദ്യാപീഠത്തിൻ്റെ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. Gomata, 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 Vishwajanani, Shridajanapriye, Mangalagari. ഈ പ്രശസ്ത കലാകാരന്മാർക്ക് ഇന്ന് പക്കമേളം ഒരുക്കുന്നത് വയലിൻ കേശവ് മോഹൻ കുമാർ. അദ്ദേഹം HK നരസിംഹമൂർത്തിയുടെ കീഴിൽ സംഗീതം അഭ്യസിച്ച പ്രതിഭയാണ്. ഓൾ ഇന്ത്യ റേഡിയോ A ഗ്രേഡ് ആർട്ടിസ്റ്റാണ്. അതേപോലെ മൃദംഗത്തിൽ അദ്ദേഹത്തിന് പക്കമേളം ഒരുക്കുന്നത് കുലൂർ ജയചന്ദ്ര റാവു ആണ്. ആ അതുല്യ കലാകാരനെയും വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തൃശ്ശൂർ നാരായണ പിഷാരുടെ കീഴിലും പാലക്കാട് രാജാമണിയുടെ കീഴിലും മൃദംഗം അഭ്യസിച്ചിട്ടുള്ള അതിപ്രഗത്ഭ മൃദംഗ വിദ്വാനാണ് കുളൂർ ജയചന്ദ്ര റാവു. അതേപോലെ ഇന്ന് പക്കമേളം ഒരുക്കുന്ന ഹാർമോണിയം നരേന്ദ്ര എൽ നായിക്കാണ്. അദ്ദേഹം വസന്ത് കുമാർ കാൺപൂരിന് കീഴിലും വ്യാസമൂർത്തി കട്ടിയുടെ കീഴിലും സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെയും വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതേപോലെ തബല പക്കമേളം ഒരുക്കുന്നത് മേഘശ്യാം കേശവാണ്. ഉദയരാജ് കർപ്പൂറിന് കീഴിലും രവീന്ദ്ര യാവകിന് കീഴിലും അനിന്തോജ് ചാറ്റർജിയുടെ കീഴിലും വിശ്വനാഥ് താക്കൂറിന് കീഴിലും സംഗീതം അഭ്യസിച്ചിട്ടുള്ള ഈ അതുല്യ പ്രതിഭയും വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മോർസിംഗ് പക്കമേളം ഒരുക്കുന്നത് നമ്മുടെ സ്വന്തം കുടുംബാംഗമായിട്ടുള്ള പയ്യന്നൂർ ഗോവിന്ദപ്രസാദ്. അദ്ദേഹത്തെയും വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ആദ്യ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്.
ಸ್ವಲ್ಪ ಥ್ಯಾಂಕ್ ಯು. ಆಯ್ತಾ? na na
na
நந்தி மண்டபம் நந்தி மண்டபம் நந்தி மண்டபம் காமதேனு சகிதம் ஸ்ரீநந்தி மண்டபம் காமதேனு சகிதம் ஸ்ரீநந்தி மண்டபம் காமதேனு சகிதம் ஸ்ரீநந்தி மண்டபம் நந்தி மண்டபம் நந்தி மண்டபம் நந்தி நந்தி மண்டபம் காமதேனு சகிதம் நந்தி மண்டபம் நந்தி மண்டபம் மண்டபம் நந்தி மண்டபம் காமதேனு சகிதம் நந்தி மண்டபம் நந்தி மண்டபம் காமதேனு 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 சகிதம் காமதேனு சகிதம் ஸ்ரீநந்தி மண்டபம் நந்தி மண்டபம் பரம்பர பீட விராஜமானம் ஸ்ரீ பாலகிருஷ்ணம் பரம்பர பீட விராஜமானம் ஸ்ரீ பாலகிருஷ்ணம் மனதய ஸ்மராபிஷேக பரம்பர பீட விராஜமானம் ஸ்ரீ பாலகிருஷ்ணம் மனதய ஸ்மராபிஷேக परंपरा पीठ विराजमान परंपरा पीठ विराजमान श्री बालकृष्ण मनसा स्मरामि नंदी मंटपं नंदी मंटपं मंटपं
धा दा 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 नि दा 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 नि गा ग प दा द ग दा द ब ग प दा नि दा द ग ग सा सा रे ग प रे ग प धा ग प दा नि प दा नि दा नि दा नि प दा ग प रे ग सा रे न दी म ट प da da ni da ni da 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 ni da ni da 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 ni da ni da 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 ni da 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 ni da ni da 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 ga da da ga ga da da ba ba da da ba ba da ba ba da ba da da ba ba ga ba da da ba ga re ga ba da da ba ga re ga da da ba da da ba ga ba da da ba ga re ga ba da da ba ga re ga ba da ba ga re ga ba da da ba ga re ga ba da ne da ba ga ba da ne da ba da ne da ne ne da re da ne da ne da da ne da ba da ne da sa ni da ba da ni da da ni da ni da ni da ba da ni da ni da da ba ga ba da ni da ga ni da ni da ni da ni da ni da ni re ni re re da ni da sa ni da ni ba da ga ba da ni da ba ga ni da ni ba da ga ba re ga da ba re ga pa pa ga ga re re da sa ga re pa ga da pa ni da ni ba da ga ba da ni da ga ba da ni da ga ba da ni da ba da ni da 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 ri ri da ni da ri ri da ni da ri ri da ni ni da ri ri da da ni da ni ne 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 ri ri da da ni ne ri ri ga ri ri da da ni ba da ni da ni ga ni ba ga ri da ni da ga ga ba ba da da ni re da da ni da ni da ba ga ni ga ba da ni da ba ga ni da re ga ba da ni da ba ga ni da ni da ba da ba ga ni da ni da ni ga ba ba da ni ga ba da ni ga ba da ni ni da da ni da da ga ba ga da ba ni da ni da ga ni da ni ni da ba ba ga ga ni da ga ni ba ga da ba ni da ba ga ni ga ba da ba ga ni ga ba da ba ga ba da ni da ni ba da ni da ni ba da ni ga ni ba ga ga ni da ni ga ga ni da ni da ni da ba ba ga ga ni ga ba da ni da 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 ba da ni da ba da ni da ba da ni da da ni da ni da ni da ta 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 ga ni da ba da ni da ba da ni da ni da ba da ni da ba ga ni ga ba da ni da ga ni da ni da ni da ba da ba ga ni ga ba da ni da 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 pa da ni da pa da ni da pa da ni da da ni da da ni da ni da ni da ta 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 ga ni da ba da ni da ba ni ni da ni da ba da da ba ga ni ga ba da ni da da ga ga ni da ni da ba da da ba ga ni ga ba da ni da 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 pa da ni da pa da ni da pa da ni da da ni da da ni da da ni da ni da ta ta da ga ni da ba da ni da ba da ni da ni da ba da ni da ba ga ni pa da ni da na ga ga ni da ga da ba da ba ga ni da ಮಂಟಪೆ ಕಾಮದೆ ಕಾಮದೆ ನೊಸಗಿದೋಷಿ ಕಾಮದೆ ನೊಸಗಿದೋಷಿ
The next composition will be in the raga Sarasangi in the Carnatic style and Natabhairav in Hindustani. The previous one was Malaya Maratha, and this was composed by our Parama Pujya Guruji, Vishnu Guruji, Nandi Mantapam Kamadhenu Sahitam. So this was composed by Vishnu Hebbar. We will now be presenting Raga Sarasangi, and that will be the main composition of the concert, main item of the concert, followed by Tanyavartanam by the maestros.
Radha
Thank you.